മാധ്യമരംഗത്തെ ഈ പ്രമുഖർക്ക് ഒരു സ്വീകരണം നൽകുന്ന ഒരു സമ്മേളനമായിട്ട് ഇത് മാറിയെന്ന് പറയും. നമ്മുടെ നിയമസഭ മാധ്യമങ്ങളുടെ സഹായമില്ലാതെ, മാധ്യമങ്ങളുടെ ഇടപെടലുകളില്ലാതെ നിർജീവമായി പോകുന്ന ഒരു വസ്തുവായിരിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിയമസഭയെ സജീവമാക്കുന്നത് അതിൻ്റെ ജൈവ അംശങ്ങൾക്ക് ഊർജം പകരുന്നത് മാധ്യമങ്ങളാണ്, മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളും ഇടപെടലുകളുമാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പലരും എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും കാലഗതിക്കനുസരിച്ചും ദൈനംദിന സംഭവ വികാസങ്ങളുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയും ഇങ്ങനെയാണ് അതിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളും നേതാക്കളും ഇടപെട്ടുകൊണ്ടിരുന്നത് മനസ്സിലാക്കാനും എല്ലാമുള്ള ഒരു ശരിയായ അവസരമാണ് ശരിക്കും നിയമസഭ അവലോകനം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു പ്രത്യേക കാലഘട്ടത്തിന് ശേഷമുള്ളത് മാത്രമേ ഇപ്പോൾ സമാഹരിക്കാൻ സാധിച്ചിട്ടുള്ളൂ. നിയമസഭ അവലോകനത്തിൻ്റെ ലഭ്യമായ അത്രയും വിശദാംശങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗവേഷക സംഘത്തെ തന്നെ നിയോഗിച്ച് ഒന്നാമത്തെ നിയമസഭ തൊട്ടുള്ള കാര്യങ്ങൾ സമാഹരിക്കാനുള്ള എല്ലാ പരിശ്രമവും സഹായവും ഇവിടെ ശ്രീബാബു ആവശ്യപ്പെട്ടതുപോലെ മീഡിയ അക്കാദമിയെ ചേർന്നുകൊണ്ട് നമുക്ക് നിർവഹിക്കാൻ സാധിക്കും എന്ന് ഞാൻ ആദ്യമേ ഉറപ്പ് നൽകുകയാണ്. പക്ഷെ ഇന്ന് നമ്മുടെ നിയമസഭാ അവലോകനത്തിൻ്റെ രീതികൾ മാറിയിരിക്കുന്നു, മാധ്യമങ്ങളുടെ രീതി മാറിയിരിക്കുന്നു. ഈ പുസ്തകത്തിൽ വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, നമ്മുടെ രാഷ്ട്രീയം കടന്നു വന്ന വഴികളുടെ പല സൂക്ഷ്മമായ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യങ്ങളും നിയമസഭാ അവലോകനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വെളിപ്പെടുത്തിയിരിക്കുന്നു. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഓരോന്നോന്നായിട്ട് പോകുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പിളർപ്പുമായി ബന്ധപ്പെട്ടുള്ള വ്യത്യസ്ത വീക്ഷണങ്ങൾ, തലശ്ശേരിയിലെ കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഭയിൽ ശ്രീ പിണറായി വിജയൻ നടത്തിയ പ്രസംഗവും ആ പ്രസംഗത്തിനെ ലംഘിച്ചുകൊണ്ട് ശ്രീ മജീദ് നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളും, അങ്ങനെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ നിർണായകമായിട്ട് നമ്മളെല്ലാം വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള പല വിഷയങ്ങളെ സംബന്ധിച്ചും സൂക്ഷ്മതയുള്ള ചില നിരീക്ഷണങ്ങൾ ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞത് നിയമസഭാ അവലോകനങ്ങളുടെ സമാഹരണത്തിലൂടെ മാത്രമാണ്. ശ്രീ ഡി വിജയകുമാരൻ്റെ ഒരു അവലോകനത്തിലൂടെ, ശ്രീ ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട ഒരു ആക്ഷേപത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തുകൊണ്ടുവന്നത്, ഇങ്ങനെ ധാരാളം പ്രത്യേകതകൾ, ഒരുപക്ഷെ സാധാരണ വായന നമുക്ക് ലഭിക്കാത്ത വിശദാംശങ്ങൾ ലഭ്യമാകുന്നതിന് ഇത് സഹായിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ ശക്തമായൊരു ധാരയാണ് നിയമസഭാ അവലോകനം, നിയമസഭയിൽ നടക്കുന്ന പ്രസംഗങ്ങളെല്ലാം. അത് അതേ നിലയിൽ നമ്മൾ ഇന്ന് തുടരുന്നുണ്ട്. അതേ ഗൗരവത്തോടു കൂടി ജനങ്ങളിലേക്ക് ഭാവിയിൽ നിയമസഭാ അവലോകനം വായിക്കുന്ന തലമുറകൾക്ക് ഇന്നത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ മനസ്സിലാക്കുന്നതിന് സഹായകരമായ ഒരു നിലപാട് ഇന്ന് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോന്നുള്ളത് ആത്മവിമർശനത്തോടു കൂടി പരിശോധിക്കേണ്ട കാര്യം. പലരും അത് നിർത്തിക്കൊണ്ടിരിക്കുക, എഴുതുന്നവർ തന്നെ അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെയോ ഉള്ളടക്കത്തെയോ കൊണ്ടുവരുന്ന രീതിയിലല്ല എഴുതുന്നത്. യഥാർത്ഥത്തിൽ നിയമസഭ എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഒരു പ്രതീക്ഷയാണ്, അഥവാ പ്രതീക്ഷയായിരിക്കണം. വിയോജിപ്പിൻ്റെ ഒരു ഉത്സവമാണ് നിയമസഭ. വിയോജിക്കുന്നവർക്ക് ഏറ്റവും ശക്തമായി വിയോജിക്കാനുള്ള അവസരം നമ്മുടെ സമൂഹത്തിലുണ്ടെന്നും അത് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഒന്നാണെന്നും ലോകത്തിന് മുന്നിൽ നടത്തുന്ന ഒരു പ്രദർശനമാണ് അതിൽ നിയമസഭ. ആ പ്രദർശനത്തിൽ സ്വാഭാവികമായിട്ടും പലതരം രീതികൾ വന്നു എന്ന് വരാം.
അത് പ്രതിഷേധിക്കുന്നവരുടെയോ വിയോജിക്കുന്നവരുടെയോ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന ഒരു വിഷയത്തിൽ ഞാൻ എങ്ങനെ പ്രതികരിക്കണം എന്നത് ഒരു പക്ഷെ എനിക്ക് മാത്രമേ തീരുമാനിക്കാൻ പറ്റൂ. ആ ബോധ്യം അതിനെ സ്വാധീനിക്കും. പക്ഷെ വിയോജിപ്പിന്റെ ഉത്സവത്തിന്റെ ഒരു കേന്ദ്രം തന്നെയാണ് നിയമസഭ. അതുകൊണ്ട് തന്നെ നിയമസഭയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം പുറത്തു വരണം, ജനങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ അതിനെ സമ്പൂർണമായിട്ടും ഒരു ഹാസ്യമേളയാക്കി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത ഉണ്ട് എന്ന വിമർശനം ഉന്നയിക്കുന്ന പലപ്പോഴും പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാനത് പറയുന്നു. ആ പറഞ്ഞതും ഒരു ചാനലിലെ ഹാസ്യ പരിപാടിയുടെ ഭാഗമായിട്ട് മാറുകയുണ്ട്. ഹാസ്യവും ആക്ഷേപഹാസ്യവും നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ്, നിർബന്ധമാണ്. ഒരു നിയമസഭാ സമ്മേളനം പിരിയുന്ന ദിവസം, ഞാൻ എറണാകുളത്ത് കഴിഞ്ഞ ദിവസം പറയുന്നു, ഒരു നിയമസഭാ സാമാജിക ബഹുമാനായ ശ്രീ മുരളീധരൻ എഴുന്നേറ്റ് നമുക്ക് ആവശ്യപ്പെട്ടു, നമ്മളിതൊന്ന് അവസാനിപ്പിക്കട്ടെ. ഈ നിയമസഭയിൽ നടക്കുന്ന കാര്യങ്ങളാണോ ഈ മാധ്യമങ്ങൾ കൊണ്ടുവരുന്നത്? ഇവിടെ എല്ലാവരെയും വിഡ്ഢിവേഷം കിട്ടുകയല്ലേ? സിനിമകളിൽ നിന്നുള്ള ഹാസ്യകഥാപാത്രങ്ങൾ വെട്ടിയൊട്ടിച്ചുള്ള ഈ പരിപാടി നിർത്തണമെന്നുകൊണ്ട് റൂളിംഗ് കൊടുക്കും അദ്ദേഹം പറയുന്നു. അപ്പൊ പൊതുവായിട്ടുള്ള അഭിപ്രായം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പറഞ്ഞത് നമുക്ക് അങ്ങനെ റൂളിംഗ് കൊടുത്ത് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല, അത് അങ്ങനെ അവസാനിപ്പിക്കേണ്ടതുമില്ല. കുഞ്ചൻ നമ്പ്യാരുടെ പാരമ്പര്യമുള്ള ഒരു സംസ്കാരമാണ് ശക്തമായ സാമൂഹിക വിമർശനം ആക്ഷേപഹാസ്യത്തോടെ കൊണ്ടുവരുന്ന ഒരു സംസ്കാരമുള്ള ഒരു സമൂഹത്തിൽ അത് അനിവാര്യമാണ്. പക്ഷെ അത് അനിവാര്യമാണെന്ന് പറഞ്ഞാൽ അത് മാത്രമാണ് അനിവാര്യം എന്ന് തോന്നുന്നു. വളരെ വളരെ ഗൃഹപാഠം ചെയ്ത് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന അതിനിർണായകമായ നിയമനിർമ്മാണം ഇരുവിഭാഗങ്ങൾപ്പെട്ട സാമാജികരുടെ പൂർണ്ണമായ സഹകരണത്തോടെയും പഠനത്തിലൂടെയും രൂപപ്പെട്ടു വരുമ്പോൾ അത് ജനങ്ങൾ അറിയാതെ പോകുന്നതും അതിൻ്റെ വിശദാംശങ്ങൾ ലഭ്യമാകാതെ പോകുന്നതും ശരിയാണോ എന്നൊരു പരിശോധന നടത്തുന്നത് അനിവാര്യമാണ്. അങ്ങനെ ഒരു ആത്മപരിശോധന വേണമെന്നത് മാധ്യമരംഗത്ത് ഈ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളോട് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുകയല്ലാതെ പറമാകുന്നില്ല. കാരണം അത് ഈ നാടിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രം ഭാവിയിൽ വായിക്കുന്ന ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ള അഭ്യർത്ഥനയാണ്. അതിൻ്റെ ഒരു കുറവ് കൊണ്ടുകൂടിയാണ് കേരള നിയമസഭ ഇപ്പോൾ ഒരു സഭാ ടി വി ആരംഭിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. സ്വന്തമായ ഒരു ടി വി എന്നുള്ളതല്ല, നിയമസഭയ്ക്കകത്ത് നടക്കുന്ന നിയമനിർമ്മാണ പ്രക്രിയയുടെ മറുപുറം ജനാധിപത്യത്തിലും രാഷ്ട്രീയത്തിലും ഉള്ളടക്കത്തിലുമുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പ്രക്രിയകൾ എന്തെല്ലാമാണ്, ജനങ്ങളുടെ ശ്രദ്ധയിൽ വരേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ വരുന്നുണ്ടോ, അങ്ങനെ ഒരു പക്ഷേ അതിൻ്റെ ഒരു മറുപടം കൂടി നാട്ടിൽ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ സഭാ ടി വി എന്ന് പറയുന്ന പരിപാടിയിലേക്ക് കടക്കുകയാണ്. അത് അധികം താമസിക്കാതെ യാഥാർത്ഥ്യമാണ്. ഈ കാലം മാധ്യമപ്രവർത്തന രംഗത്ത് അവിശ്വസനീയമായ രീതികളുള്ള ഒരു കാലമാണ്. ഫേക്ക് ന്യൂസുകൾ എന്ന് പറയുന്നത് എവിടെ നിന്നാണ് പൊട്ടിപ്പെടുന്നത് അറിയാത്ത നിലയിലുള്ള ഒരു കാലം, അതിൽ ടെക്നോളജിയുടെ അനന്തമായ സാധ്യതകളുള്ള കാലം. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ വായിച്ചത് അമേരിക്കൻ കോൺഗ്രസിന്റെ സ്പീക്കർ, പേര് നാൻസി പെലോസി എന്നാണ് തോന്നുന്നു, ടെക്നോളജി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി അവർ നടത്തിയ ഒരു സംഭാഷണ ശകലത്തിന്റെ 75% വലിച്ചു നീട്ടിയിട്ട് കുടിച്ച് ലക്കുകെട്ട നിലയിൽ സംസാരിക്കുന്നതാക്കി അതിനെ മാറ്റി. അത് കേട്ടിട്ട് ആയിരക്കണക്കിന് കമന്റുകളും അഭിപ്രായവും ഉയർന്ന സംഭവത്തിലുണ്ടായി. ഇപ്പൊ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി തന്നെ വാർത്തകൾ ക്രമീകരിക്കുകയും രൂപപ്പെടുത്തുകയും ഫേക്കായി വരികയും ഒക്കെ ചെയ്യുന്ന ഒരു കാലത്ത് മാധ്യമ പ്രവർത്തന രംഗത്ത് കൂടുതൽ സൂക്ഷ്മതയും കൂടുതൽ ശ്രദ്ധയും വേണ്ട ഒരു സമയത്തേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. പൊട്ടിപ്പുറപ്പെടുന്ന പല വാർത്തകളും ഒരുപക്ഷെ നവമാധ്യമങ്ങൾ കണ്ടാലും അതെടുത്തു കൊടുക്കേണ്ട ആവശ്യം മാധ്യമങ്ങൾക്കുണ്ടാവും.
ഒരുപക്ഷെ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ തന്നെ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഫേക്ക് ന്യൂസുകളുടെയും വ്യാജ പ്രചരണങ്ങളുടെയും ഒരു കാലത്ത് ഒരു സ്വയം ശുദ്ധീകരണത്തിന് സഹായകരമായ നിലയിൽ മാധ്യമരംഗത്ത് ഒരു ഓഡിറ്റിംഗ് നടത്താൻ ആവശ്യമായ ഒരു ക്രമീകരണം, ഒരു കൂട്ടായ്മ മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകും. വിശ്വസനീയമായ നിലയിൽ വാർത്തകൾ വരുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനും വാർത്തകളിൽ വരുന്ന അഴുക്കിൻ്റെയും കൂട്ടിച്ചേർക്കലിൻ്റെയും കൃത്രിമത്വത്തിൻ്റെയും തലങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനും ഒരു സ്വയം ശുദ്ധീകരണത്തിന് ആവശ്യമായൊരു സംവിധാനം മാധ്യമപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും സമൂഹത്തിൽ അംഗീകാരമുള്ള ഇവരുടെ പ്രതിനിധികളുമെല്ലാം ചേർന്നുകൊണ്ട് അത് ഇമ്പോസ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, അടിച്ചേൽപ്പിക്കണമെന്നല്ല. ഒരു വാർത്ത ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാനുള്ള ജഡ്ജിമാരായിട്ട് ആരെങ്കിലും നിയോഗിക്കണമെന്നല്ല. പക്ഷെ സ്വയം ഒരു പരിശോധനയ്ക്കും ശുദ്ധീകരണത്തിനും കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്നത് ഇന്നത്തെ കാലത്ത് വന്നിരിക്കുകയാണ്. അത് കേരളത്തെ പോലെ ഇത്രയധികം മാധ്യമ സാന്ദ്രതയുള്ള ഒരു സമൂഹത്തിൽ വളരെ അനിവാര്യമാണ്. കാരണം സമ്പൂർണമായ വിശ്വാസമാണ് മലയാളികൾ മാധ്യമങ്ങൾ നൽകുന്നത്. ഞങ്ങളാരും എന്ത് പറഞ്ഞു പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, മാധ്യമത്തിൽ വന്നു എന്നാണ്, ടി വിയിൽ വന്നിട്ടുണ്ടല്ലോ, അത് പത്രത്തിൽ വന്നിട്ടുണ്ടോ എന്നാണ്. പത്രങ്ങളിൽ വന്നാൽ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചാൽ അത് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് കേരളം. ആ വിശ്വാസത്തെ സംരക്ഷിക്കാൻ ആ വിശ്വാസത്തിനോട് കൂറ് പുലർത്താനുമുള്ള ബാധ്യത നമുക്ക് ഉണ്ട്. അതിന് കഴിയാവുന്ന ഒരു സംവിധാനം എങ്ങനെ നമുക്ക് വികസിപ്പിക്കാൻ കഴിയുമെന്നുള്ളത് ആലോചിക്കേണ്ടതുണ്ട്. ജനാധിപത്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു തലത്തിൽ മാത്രമുള്ളതല്ല. ജനാധിപത്യം ജനപ്രതിനിധികൾക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല, ജനങ്ങൾക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല. സമൂഹത്തിലെ എല്ലാ സ്ഥാപനങ്ങളും ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളത് ജനാധിപത്യ പ്രക്രിയയുടെ വികാസത്തിന് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് മാധ്യമരംഗത്തെ ജനാധിപത്യ പ്രവണതയുടെ ഒരു ശക്തി പ്രാപിക്കലായിട്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു മുൻകൈ എടുക്കാൻ മാധ്യമപ്രവർത്തകരുടെ ഗുരുതുല്യരായ ഈ സംഗമത്തിൽ ഒരു അഭിപ്രായ രൂപീകരണം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സി പി ശ്രീകുമാറിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തതായി അറിയുന്നു. മറ്റുള്ളവരുടെ, അത് മനുഷ്യരുടെ ആവാം, മറ്റ് ജീവജാലങ്ങളുടെ ആവാം, പ്രകൃതിയുടെ തന്നെയാവാം, ഭാഗധേയത്തെ സ്വാധീനിക്കാനുള്ള ഒരു ഉപാധിയാണെങ്കിൽ അങ്ങനെ ആ അധികാരമെല്ലാം കുമിഞ്ഞു കൂടുന്നത് അല്ലെങ്കിൽ നിലനിൽക്കുന്നത് നിയമനിർമ്മാണ സഭയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലാണ് നിയമനിർമ്മാണ സഭകൾ നടക്കുന്നത്. അവിടെ നടന്ന പ്രവർത്തനങ്ങൾ അതിനെ മറ്റൊരു ഭരണഘടനാ സ്ഥാപനം എന്ന് ഭരണഘടനാ സ്ഥാപനം എന്ന് പറയുന്ന നാലാം തൂണ് ഫോർത്ത് പില്ലർ ഫോർത്ത് എസ്റ്റേറ്റ് നോക്കിക്കാണുന്നതിനെക്കുറിച്ചുള്ള പുസ്തകമായി പ്രകാശിക്കപ്പെട്ടത്. മറ്റൊരു പ്രത്യേകതയുള്ളത് ഫോട്ടോ ജേർണലിസത്തിൻ്റെ ആദ്യ ബാച്ചിൻ്റെ ബിരുദധാരികൾ. ഈ ബിരുദധാരികൾക്ക് മുതിർന്ന പോരാളികളെ കാണാനുള്ള ഒരു അവസരം കൂടി ഇതൊക്കെയുണ്ടായി. യുദ്ധഭൂമിയിലേക്ക് പോകാനായിട്ട് പൊട്ടുതൊട്ടാക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ മുതിർന്ന എണ്ണം പറഞ്ഞ പോരാളികളെ കാണാൻ ഒരവസരം